ശാന്തി. ഇന്നത്തെ ശുഭാവിയുടെ ശ്രീമതം 28/1/2022. ബാബ പറയുന്നു, മധുരമായ കുട്ടികളെ, ഒരു ഈശ്വരനോട് സത്യമായ സ്നേഹമുണ്ടായിരിക്കണം, പ്രേമമുണ്ടായിരിക്കണം. ഈ ഇന്ദ്രസഭയിലേക്ക് സത്പുത്രന്മാരെ മാത്രമേ കൊണ്ടുവരാൻ പാടുകയുള്ളൂ. ബാബയുടെ ശ്രീമത പ്രകാരം ജീവിക്കുന്ന കുട്ടികളെ മാത്രമേ മധുപനാകുന്ന സഭയിലേക്ക് കൊണ്ടുപോകാൻ പാടുകയുള്ളൂ. കുപുത്രന്മാരെ കൊണ്ടുവരരുത്, ബാബയുടെ നിയമങ്ങളൊന്നും പാലിക്കാത്തവരെ കൊണ്ടുപോകരുതെന്ന് ബാബ പറയാണ്. മധുപനിലെ ബാബ മിലനം നടക്കുന്ന സമയം അത് ഇന്ദ്രൻ്റെ സഭയാണ്. അപ്പം അതുകൊണ്ട് ഈശ്വരീയ മര്യാദകൾ പാലിക്കുന്നവർ മാത്രമേ ആ സഭയിൽ വരാൻ പാടുള്ളൂ. ആരാണോ വികാരത്തിലേക്ക് പോകുന്നത് അവരെ കൊണ്ടുവരരുതെന്ന് ബാബ പറയാണ്. ചോദ്യം, 21 ജന്മങ്ങളിലേക്കുള്ള ഏറ്റവും വലിയ ലോട്ടറി നേടുന്നതിന് ഏതൊരു പുരുഷാർത്ഥം ചെയ്തുകൊണ്ട് പോകണം? ഉത്തരം, ഒരു പാരലൗകിക പ്രിയതമനെ ഓർമ്മിക്കാനും അതോടൊപ്പം ബാബയുടെ ശ്രീമതത്തിലൂടെ നടക്കുന്നതിനുള്ള പൂർണ്ണമായ പുരുഷാർത്ഥം ചെയ്യും. അഥവാ ആരുടെയെങ്കിലും നാമത്തിലോ രൂപത്തിലോ കുടുങ്ങുകയാണെങ്കിൽ അവിടെ നിന്ന് ബുദ്ധിയോഗത്തെ മാറ്റണം. രാത്രിയിൽ എപ്പോഴാണോ നിങ്ങൾക്ക് സമയം കിട്ടുന്നത്, സ്നേഹത്തോടെ ബാബയെ ഓർമ്മിക്കും. ദൈവികമായ ഗുണങ്ങളെ ധാരണ ചെയ്യും, എങ്കിൽ 21 ജന്മങ്ങളിലേക്കുള്ള ലോട്ടറി കിട്ടും. ഗീതം, ഈശ്വരൻ നമ്മളിൽ നിന്നും ഒരിക്കലും വേർപിരിയുന്നില്ല. ധാരണ, തൻ്റെ ലക്ഷ്യത്തെ സമീപത്ത് വെച്ച് ഉയർന്ന പദവി നേടാൻ പുരുഷാർത്ഥം ചെയ്യണം. വളരെ രാജകീയമായ പെരുമാറ്റമായിരിക്കണം. അതിനോടൊപ്പം ശ്രീമതത്തിലൂടെ നടക്കണം. ഏതെങ്കിലും ദേഹധാരിയുടെ നാമരൂപത്തെ ഓർമ്മിക്കരുത്. ഒരു ബാബയുടെ അവ്യഭിചാരിയിൽ ഓർമ്മയിൽ കഴിയുന്നതിനുള്ള, ഒരേ ഒരു ബാബയുടെ ഓർമ്മയിൽ ഇരിക്കുന്നതിനുള്ള പുരുഷാർത്ഥം ചെയ്യണം. വരദാനം, തൻ്റെ ശക്തിശാലിയായ മനസ്സാ ശക്തിയിലൂടെയും ശുഭഭാവനയിലൂടെയും പരിധിയില്ലാത്ത സേവനം ചെയ്യുന്ന വിശ്വപരിവർത്തകരായി ഭവിക്കട്ടെ. വിശ്വപരിവർത്തനത്തിന് വേണ്ടി സൂക്ഷ്മ ശക്തിശാലി സ്ഥിതിയിലുള്ള ആത്മാക്കളാണ് വേണ്ടത്. അവർക്ക് തങ്ങളുടെ ആന്തരിക ഭാവനയിലൂടെ, ശ്രേഷ്ഠ സങ്കല്പത്തിലൂടെ അനേക ആത്മാക്കളെ പരിവർത്തനം ചെയ്യാൻ കഴിയണം. പരിധിയില്ലാത്ത സേവനം ശക്തിശാലിയായ മനസ്സാശക്തിയിലൂടെയും ശുഭഭാവനയിലൂടെയും ശുഭകാമനയിലൂടെയുമാണ് നടക്കുന്നത്. അതിനാൽ കേവലം സ്വയത്തെ പ്രതി മാത്രം ഭാവനയുള്ളവരാകരുത്, മറിച്ച് മറ്റുള്ളവരെയും ശുഭഭാവന ശുഭകാമനയിലൂടെ പരിവർത്തനം ചെയ്യും. പരിധിയില്ലാത്ത സേവനവും വിശ്വസേവനവും രണ്ടും തമ്മിലുള്ള ബാലൻസിങ് ആത്മാക്കൾക്കാണ് ചെയ്യാൻ കഴിയുക. അതിനാൽ ഭാവനയും ജ്ഞാനവും, ഭാവനയോടുകൂടിയുള്ള ജ്ഞാനം വേണം, അതുപോലെ തന്നെ സ്നേഹവും വേണം, യോഗവും വേണം. അപ്പം ഈ രണ്ട് കാര്യങ്ങൾ, സ്വസേവനം വിശ്വസേവനം, ഇത് രണ്ടും നടക്കാൻ ഈ രണ്ട് കാര്യങ്ങളുടെ ബാലൻസിങ് ആണ് വേണ്ടത്, ഭാവനയും ജ്ഞാനവും സ്നേഹവും യോഗവും. ഈ ബാലൻസിലൂടെയാണ് വിശ്വപരിവർത്തകരാകാൻ സാധിക്കുക. സ്ലോഗൻ, ബുദ്ധിയാകുന്ന കൈ ബാബ്ദാദയുടെ കയ്യിൽ കൊടുക്കും, എങ്കിൽ പരീക്ഷകളാകുന്ന സാഗരത്തിൽ ഇളകിയാടില്ല. ലൗലീന സ്ഥിതിയുടെ അനുഭവം ചെയ്യും. മനസ്സ് തന്നെ ബാബയുടേതാണെങ്കിൽ പിന്നെ മനസ്സെങ്ങനെ വയ്ക്കും, എവിടെ വയ്ക്കും, എങ്ങനെ മറ്റുള്ളവരെ സ്നേഹിക്കും? ഈ ചോദ്യമേ ഉദിക്കുന്നില്ല. എന്തുകൊണ്ടെന്നാൽ സദാ ലൗലീനമാണ്, സ്നേഹസ്വരൂപമാണ്, മാസ്റ്റർ സ്നേഹ സാഗരനായി മാറി. അതിനാൽ സ്നേഹിക്കേണ്ടി വരുന്നില്ല.
മാസ്റ്റർ സ്നേഹസാഗരനായി മാറിക്കഴിഞ്ഞു. അതിനാൽ സ്നേഹിക്കേണ്ടി വരില്ല, സ്നേഹത്തിൻ്റെ സ്വരൂപമായി മാറും, ഓട്ടോമാറ്റിക്കായിട്ട് വരും. എത്രത്തോളം ജ്ഞാനസൂര്യൻ്റെ കിരണങ്ങൾ അഥവാ പ്രകാശം വർദ്ധിക്കുന്നുവോ അത്രയും തന്നെ അധികം സ്നേഹത്തിൻ്റെ തിരമാലകൾ കുതിച്ചുയരും. ഓം ശാന്തി.